ഹലോ, വളരെ അപ്രതീക്ഷിതമായിട്ട് എനിക്ക് രണ്ട് കൊക്കോ കായ കിട്ടിട്ടോ. അപ്പം ഞാൻ വെച്ച് കൊക്കോ പൗഡർ ഉണ്ടാക്കി നോക്കാം. അങ്ങനെ വീഡിയോസ് കണ്ടതിൽ കണ്ടപ്പോലെ അതിൻ്റെ ഫ്ലഷൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് ഫ്രൈ ചെയ്ത് അങ്ങനെ ഒന്ന് പൊടിച്ച് നോക്കി. അപ്പോൾ പൊടിച്ചപ്പോൾ നമ്മൾ കൊക്കോ പൗഡർ ആണല്ലോ പ്രതീക്ഷിക്കുക അല്ലേ. പക്ഷെ എനിക്ക് കിട്ടിയ ഇതുപോലത്തെ ഒരു സാധനം കേട്ടോ. അപ്പോൾ ഏതായാലും ഉണ്ടാക്കിയല്ലോ. അപ്പോൾ നമുക്കത് ഇപ്പോൾ എങ്ങനെയുണ്ട് ഫുഡിലാക്കിയിട്ടൊന്നും കൂടെ അറിയാം വിചാരിച്ചു. ഞാൻ ഒരു ബിസ്ക്കറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം ഷുഗർ പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് ഒന്ന് അത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതിലേക്ക് ഒന്ന് പകുതിയാക്കി മാറ്റുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറുമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് പാർട്ട് പാർട്ടായിട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഇത്തിരി ബേക്കിംഗ് പൗഡറും ഉപ്പും പിന്നെ വനില എസൻസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒത്തിരി പാലൊഴിച്ചിട്ട് നമ്മളൊരു ഡോ ആക്കി മാറ്റണം. അപ്പോൾ എൻ്റെ പാൽ ഇത്തിരി കൂടിയതുകൊണ്ട് കാരണം ഞാൻ ഓരോ സ്പൂണും കൂടെ മൈദപ്പൊടിയും കോൺഫ്ലോറും ഇട്ട് കൊടുത്ത് ഒരു ഡോ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ദെൻ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഷുഗറിൻ്റെയും ബട്ടറിൻ്റെയും മിക്സ് എടുത്ത് നമുക്ക് ഈ കൊക്കോ പൗഡർ പോലത്തെ സംഭവം ഈ കൊക്കോ പൊടിച്ചത് കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് കുറച്ച് മിക്സായി വന്നപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വനിലയുടെ ആ മാവും കൂടെ അതിലേക്ക് ആക്കിയിട്ട് നല്ലൊരു ഡോ ആക്കി മാറ്റിയ ശേഷം ഇതേതുപോലെ ഒരു ബിസ്ക്കറ്റിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബേക്കിംഗ് ട്രൈയിലേക്ക് നിരത്തിയിട്ട് ഒരു 10 മിനിറ്റോളം ബേക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ബേക്കാവുന്നുണ്ട്. അതിൻ്റെ അതായത് ഇത്തിരി ഓവർ ബേക്ക് ആയ കാരണം ഒത്തിരി കരിഞ്ഞു പോയി എങ്കിലും കൊള്ളാമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൊക്കോ പൗഡർ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൊക്കോ ബട്ടർ ഒഴിവാക്കിയ ശേഷം നമ്മൾ ഉണ്ടാക്കുമ്പോഴേ കൊക്കോ പൗഡർ കറക്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ അതായത് ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ബിസ്ക്കറ്റ്. ഇത് നമ്മുടെ ഇത്തിരി ഓവർ ബേക്ക് ആയി പോയെന്നുള്ള വെച്ച് നമുക്ക് കൊക്കോ പൗഡർ ഇട്ട് ഉണ്ടാക്കിയ പോലെ തന്നെ ഉണ്ടായിരുന്നു. ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി ആരും അങ്ങനെ കൊക്കോ പൗഡർ ഉണ്ടാക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.